ഹലോ, വെൽക്കം ബാക്ക്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ് തയ്യാറാക്കുന്നത്. പലർക്കും ഉള്ള പരാതിയാണ്, എത്ര ശ്രമിച്ചിട്ടും ഇഡ്ഡലി സോഫ്റ്റായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അതിനായിട്ട് അവർ പറയുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മിക്സിയിൽ അടിക്കുന്നത് കൊണ്ടാണെന്നാണ്. പക്ഷേ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് മിക്സിയിലടിച്ചുകൊണ്ട് തന്നെ പഞ്ഞി പോലെ, ശരിക്കും പഞ്ഞി പോലെ തന്നെയുള്ള ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ പച്ചരി ഉപയോഗിച്ചാണ് തയ്യാറാക്കുന്നത്. ഇത് നമ്മൾ ഇപ്പം നമുക്ക് എത്ര അളവ് വേണമെങ്കിലും എടുക്കാം. നമ്മൾ അതിനനുസരിച്ചിട്ട് ഉഴുന്നും മറ്റ് ഇൻഗ്രീഡിയൻസും എടുത്താൽ മതി എന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. സാധാരണ ഇഡ്ഡലിക്ക് പാർബോയിൽഡ് റൈസാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഈ ഒരു ബൗളിന് രണ്ട് ബൗൾ പച്ചരി എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ബൗളോളം ഉഴുന്നെടുത്തിട്ടുണ്ട്. കാൽ ബൗളോളം സാഗോ റൈസാണിത്, ചവ്വരി. ഇത് ചേർത്ത് ഇഡ്ഡലി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഇഡ്ഡലി കിട്ടും കേട്ടോ. സാഗോ റൈസൊന്നും അത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള സംഭവമൊന്നുമല്ല. അപ്പോൾ ഇതിൻ്റെ അളവ്, അരിയുടെ പകുതി ഉഴുന്ന്, ഉഴുന്നിൻ്റെ പകുതി സാഗോ, അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മൾ പറഞ്ഞു നേരത്തെ പാർബോയിൽഡ് റൈസാണ് നമ്മൾ ഇഡ്ഡലിക്ക് എടുക്കാറ്. അത് ബാലൻസ് ചെയ്യാനായിട്ട് നമ്മളൊരു കാൽ കപ്പോളം പുഴുങ്ങിയ നമ്മൾ ചോറിന് ഉപയോഗിക്കുന്ന അരിയിലേ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇഡ്ഡലിക്ക് ദോശ അപേക്ഷിച്ച് കുറച്ച് ടൈറ്റായിട്ട് നമുക്ക് കിട്ടണം, അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഉഴുന്ന് ആദ്യം നമ്മൾ കഴുകിയതിന് ശേഷം, ഒരു തവണ കഴുകിയതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ച്, കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് സോക്ക് ചെയ്യാൻ മാറ്റി വയ്ക്കുക. കാരണം നമ്മൾ ഉഴുന്നെപ്പോഴും ഉഴുന്ന് സോക്ക് ചെയ്ത വെള്ളത്തിലാണ് ഇതെല്ലാം അടിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉഴുന്ന് ഒരു തവണ നന്നായി കഴുകിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ല വൃത്തിയുള്ള വെള്ളം ഒഴിച്ച് അങ്ങ് മാറ്റി വയ്ക്കണം. ഈ വെള്ളത്തിൽ നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ മിക്സി ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം നമുക്ക് ഉഴുന്ന് തന്നെ അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതിലേക്ക് ഉഴുന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 8 മണിക്കൂറൊക്കെ സോക്ക് ചെയ്യണം കേട്ടോ. ഇനി ഉഴുന്ന് കുതിർത്ത് ആ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുതിർക്കാനായിട്ട് വെള്ളം ഒഴിച്ച് വയ്ക്കുന്ന സമയത്ത് അതും കൂടി കണക്കാക്കി കുറച്ചധികം വെള്ളം ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയത് എന്താണെന്ന് വെച്ചാൽ, ഈ ഉഴുന്ന് നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നിങ്ങൾക്ക് അതുപോലെ ചെയ്യാം. ഞാൻ ഉഴുന്ന് മാത്രമേ തണുപ്പിച്ചെടുത്തിട്ടുള്ളൂ, കാരണം നമ്മൾ ആ വെള്ളത്തിലാണല്ലോ അടിച്ചെടുക്കുന്നത്. അതുകൊണ്ട് അപ്പോൾ ഇതേ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അരിയും നമുക്കിതുപോലെ അടിച്ചെടുക്കാം. അരിയും അടിച്ചെടുത്ത് നമ്മൾ രണ്ട് ട്രിപ്പായിട്ടാണ് അരിച്ചെടുക്കുന്നത്. അപ്പോൾ അരിയും കൂടിയൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഉഴുന്നാണ് പ്രധാനമായിട്ടും ഒട്ടും ചൂടാകാതെ നമുക്ക് കിട്ടേണ്ടത്. അതുകൊണ്ടാണ് ഉഴുന്ന് മാത്രം ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തത്. ഇനി നമ്മളിത് മിക്സ് ചെയ്യുകയാണ്. ഈ മിക്സിങ്ങും ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. കാരണം ഈ മിക്സ് ചെയ്യുന്നതിലാണ് മാവ് പൊങ്ങി വരുന്നത്. അതുകൊണ്ട് ഒരു 5 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യുക. ഇനി നമുക്ക് പിറ്റേ ദിവസം രാവിലെ നോക്കാം. ഓവർനൈറ്റാണ് ഞാൻ ഫെർമെൻറ്റേഷന് വേണ്ടി വെച്ചത്. അതല്ലെങ്കിൽ ഒരു 8 മണിക്കൂർ 12 മണിക്കൂർ നിങ്ങൾ വെക്കുക. ഇപ്പോൾ നോക്കൂ എത്ര നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ബേക്കിംഗ് സോഡയൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നിങ്ങൾക്ക് അടിക്കുന്ന സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഈ എയർ ബബിൾസൊക്കെ പോവാതെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് രാവിലെ ഏകദേശം ഒരു 6 മണി സമയത്താണ് കേട്ടോ. ഈ സമയത്ത് ഞാൻ ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 8:30 ഉണ്ടാക്കുന്നത്. അതായത് ഒരു 2.5 മണിക്കൂറോളം മാവ് വീണ്ടും അനങ്ങാതെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മാവ് ഒന്നുകൂടി പൊങ്ങി ഇങ്ങനെ വരും, കുറച്ചും കൂടി പൊങ്ങി വരും. കാരണം നമ്മൾ ഉപ്പ് കിട്ടുന്നതും ഒന്നും കൂടി മിക്സ് ചെയ്തല്ലോ, അപ്പോൾ ഒന്നും കൂടെ പൊങ്ങി വരും. ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കി തുടങ്ങാം. ഇനി മാവ് കയ്യിൽ വെച്ച് നന്നായി ഇളക്കി കൂട്ടൊന്നും ചെയ്യരുത്. അപ്പോൾ ഇതേ ഇഡ്ഡലി തട്ടിൽ ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓവറായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട, കറക്റ്റായിട്ട് ആ ഫില്ല് ചെയ്ത് നിൽക്കണ പോലെ ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം ഇതൊന്ന് പൊങ്ങി വരും. ഇതുപോലെ അടുത്ത തട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് സ്റ്റീം ചെയ്യാനായിട്ട് ആവി വന്നതിന് ശേഷം വെച്ചു കൊടുക്കുക. ഒരു 15-20 മിനിറ്റ് ആവി വന്നു കഴിയുമ്പോൾ നമുക്ക് എടുക്കാം. ദേ നല്ല സോഫ്റ്റായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറാൻ വെക്കണം. ചൂടാറിയതിന് ശേഷം മാത്രമേ നമുക്ക് ഇതുപോലെ വിട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ അടിഭാഗം ഒട്ടിപ്പിടിച്ചിരിക്കും. ഇത് കണ്ടില്ലേ, ശരിക്കും പഞ്ഞിക്കെട്ട് പോലെ തന്നെയാണ് ഇരിക്കുന്ന ഇഡ്ഡലി. അത്ര സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നല്ല പഞ്ഞി പോലുള്ള ഇഡ്ഡലി കിട്ടിയില്ല എന്നുള്ള പരാതി ഇനി നിങ്ങൾ ഒരിക്കലും പറയില്ല. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.